Hello friends, welcome to Topper's World. ഒന്നാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ ഇംഗ്ലീഷ് ആണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ്. ഇംഗ്ലീഷിലെ 4th യൂണിറ്റ്, നാലാമത്തെ യൂണിറ്റ്, ദ ടീം റെയിൻ. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഫസ്റ്റ് പാർട്ട് ടെക്സ്റ്റ് ബുക്കിലെ ക്ലാസ്സിൽ കണ്ടു കാണുന്ന കരുതുന്നു. കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായും കാണാം. നമ്മുടെ എല്ലാ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിന്റെ ക്ലാസ്സും അതോടൊപ്പം തന്നെ നമ്മുടെ വർക്ക് ബുക്ക് ബിഹായ് എന്നുള്ള വർക്ക് ബുക്കിന്റെ ക്ലാസ്സും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ പ്ലേലിസ്റ്റ് ലിങ്ക് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള ക്ലാസ്സുകൾ കാണുക. ഇംഗ്ലീഷ് മാത്രമല്ല, ഒന്നാം ക്ലാസ്സിലെ കൂട്ടുകാർക്ക് ആവശ്യമുള്ള എല്ലാ സബ്ജക്റ്റിന്റെ ക്ലാസ്സുകളും നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എന്താ? ഇംഗ്ലീഷിലെ നാലാമത്തെ യൂണിറ്റ്, ഇംഗ്ലീഷിലെ 4th യൂണിറ്റ്, ദ ടീം റെയിൻ. നമ്മുടെ സെക്കൻഡ് പാർട്ട് ടെക്സ്റ്റ് ബുക്കിലാണ് 4th യൂണിറ്റ് ഉള്ളത്. നമ്മുടെ പേജ് നമ്പർ 103 സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് നോക്കാം നമ്മുടെ നാലാമത്തെ യൂണിറ്റ് എന്താന്നുള്ളത്. അത് നോക്കൂ, ഫസ്റ്റ് പേജ് എന്താ കൊടുത്തിരിക്കുന്നത് നോക്കിക്കേ. ദ ടീം റെയിൻ അല്ലേ, യൂണിറ്റിന്റെ പേരെന്താ? ദ ടീം റെയിൻ. അപ്പൊ അതായത് ടീമിന്റെ പേരാണ് റെയിൻ കേട്ടോ. റെയിൻ എന്നുള്ളത് ടീമിന്റെ പേരാണ്. അപ്പൊ ഇവിടെ ആരാ ചിത്രത്തിൽ കണ്ടുതരാ? 4 കുട്ടികളാണ്, 4 ഗേൾസ് ആണുള്ളത് കേട്ടോ. 4 പെൺകുട്ടികളാണ്, 4 ഗേൾസ് ആണ്. അപ്പൊ ഇവരുടെ ഒരു കഥയാണ് നമ്മൾ ടീം റെയിൻ എന്നുള്ള കഥയിൽ പഠിക്കാൻ പോകുന്നത്, ചാപ്റ്ററിൽ പഠിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ്, നമ്മുടെ പാഠം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഇവിടെ നോക്കൂ, ബിഹായ് എന്നുള്ള ടെക്സ്റ്റ് ബുക്കിൽ, ബിഹായ് എന്നുള്ള നമ്മുടെ വർക്ക് ബുക്ക്, നമ്മുടെ ആക്ടിവിറ്റി ബുക്കിൽ ആക്ടിവിറ്റീസ് ഇവിടെ ചെയ്യാൻ പറയുന്നുണ്ട്. 1 തൊട്ട് 8 വരെയുള്ള ആക്ടിവിറ്റീസ് ആണ് ഇവിടെ കംപ്ലീറ്റ് ചെയ്യാൻ പറയുന്നത്. അപ്പൊ എന്ത് ചെയ്യുക? ബിഹായ് എന്ന ടെക്സ്റ്റ് ബുക്കിൽ 1 തൊട്ട് 8 വരെയുള്ള ആക്ടിവിറ്റീസ് കംപ്ലീറ്റ് ചെയ്യുക. അപ്പൊ നമുക്ക് ചാപ്റ്റർ സ്റ്റാർട്ട് ചെയ്യാം. യൂണിറ്റ് 4, ദ ടീം റെയിൻ. എന്താ വായിക്കുക? ദ ടീം റെയിൻ. ടീമിന്റെ പേരെന്താ? റെയിൻ. അപ്പൊ നമുക്ക് നോക്കാട്ടോ, റെയിൻ എന്നുള്ള ടീമിൽ ആരൊക്കെയാണുള്ളത്. നിങ്ങൾക്ക് അറിയില്ലേ? റെയിൻ എന്ന് വെച്ചാൽ എന്താ? റെയിൻ എന്ന് വെച്ചാൽ മഴയാണ് അല്ലേ. നമുക്ക് അറിയുന്നത് എന്താ? റെയിൻ എന്ന് വെച്ചാൽ എന്താ? മഴ. മഴയാണ് നമ്മൾ ഇംഗ്ലീഷിൽ റെയിൻ എന്ന് പറയുന്നത്. ഇവിടെ റെയിൻ എന്ന് പറയുന്നത് ഇവരുടെ ടീമിന്റെ പേരും കൂടിയാണ് കേട്ടോ. ഇവിടെ ആരൊക്കെയാന്ന് നോക്കട്ടെ. ഈ 4 ഗേൾസിന്റെയും പേരെന്താ നമുക്ക് നോക്കാം. 4 ഗേൾസ് ആണ്, പെൺകുട്ടികളാണ്. അപ്പൊ ഇവിടെ നോക്കൂ, മരത്തെ പിടിച്ച് കുലുക്കുന്നത് ഈ കുട്ടിയെ നോക്കൂ. ഈ കുട്ടിയുടെ പേരെന്താണ്? ഈ കുട്ടി എന്താ പറയുന്നത് നോക്കൂ. ഐ ആം റിതു. എന്താ കുട്ടിയുടെ പേരെന്താ? റിതു. റിതു കണ്ടില്ലേ? ഐ ആം റിതു. അപ്പൊ നമ്മൾ വായിക്കുന്ന സമയത്ത് സ്പെല്ലിംഗ് കൂടെ ശ്രദ്ധിക്കുക. ഐ ആം റിതു എന്നാണ് കേട്ടോ. റിതു കുട്ടിയുടെ പേരാണ്. റിതു, RITU, റിതു. അടുത്തത് ഈ കുട്ടി എന്താ പറയുന്നത് നോക്കൂ. എന്താ പറയുന്നത്? ആമി ഈസ് ഹിയർ. ആമിയും ഇവിടെയുണ്ട്. അപ്പൊ ഈ കുട്ടിയുടെ പേരെന്താ? ആമി. കണ്ടോ? ആമി എന്നാണ് ഈ കുട്ടിയുടെ പേര്. ഓക്കെ, ഈ കുട്ടിയുടെ പേര്, ഫസ്റ്റത്തെ ആളുടെ പേര് റിതു, അടുത്ത ആള് ആമി. അടുത്ത ആരാണ്? ഇവിടെ എന്താ പറയുന്നത്? ഹലോ ഹിയർ ഈസ് ഇമ. ഞാൻ ഇമയാണ് അല്ലെ. ഹലോ ഹിയർ ഈസ് ഇമ. അപ്പൊ ഇവിടെ ഈ കുട്ടിയുടെ പേരെന്താ? ഇമ. മൂന്നാമത്തെ ആളുടെ പേരെന്താ? ഇമ. അടുത്ത ലാസ്റ്റ് ഈ കുട്ടി എന്താ പറയുന്നത് നോക്കൂ. ഹായ് ഐ ആം നീലു. ഹായ് ഐ ആം നീലു. നീലു എന്നുള്ളത് ഈ കുട്ടിയുടെ പേര്. 4 ആൾക്കാരുടെ പേര് മനസ്സിലായില്ലേ? എത്ര ഗേൾസ് ഉണ്ട് ഇവിടെ? 4 അല്ലേ. 4 ഗേൾസ് ആണുള്ളത്. ആദ്യത്തെ ആള് റിതു, അടുത്ത ആള് ആമി, നെക്സ്റ്റ് ഇമ, ലാസ്റ്റ് ആൾ എന്താ? നീലു. എന്തിനാണ് ഇവരുടെ പേര് നമ്മൾ നോക്കാൻ പറഞ്ഞതെന്ന് വെച്ചാൽ, ആ ഫസ്റ്റ് ലെറ്റർ, അതായത് ആ കുട്ടികളുടെ പേരിന്റെ ആദ്യത്തെ അക്ഷരം നോക്കൂ. ആദ്യത്തെ ലെറ്റർ എന്താ? ഫസ്റ്റത്തെ ആൾ എന്താ? R അല്ലേ. അടുത്ത ആൾ എന്താ? A. ആമിയുടെ ഫസ്റ്റ് ലെറ്റർ A, ഇമയുടെ ഫസ്റ്റ് ലെറ്റർ എന്താ? I, നീലുയുടെ ഫസ്റ്റ് ലെറ്റർ N. അപ്പൊ നോക്കൂ, RAIN. എന്താ വായിക്കുക? റെയിൻ. അപ്പൊ ഇവരെല്ലാം ചെയ്തിരിക്കുന്നത്, ഇവരുടെ ടീമിന്റെ പേര് റെയിൻ ഉണ്ടാക്കിയിരിക്കുന്നത് എങ്ങനെയാ? ഇവരുടെ എല്ലാം പേരിന്റെ, അവരുടെ നെയിമിന്റെ ഫസ്റ്റ് ലെറ്റർ ചേർത്തിട്ടാണ് ഇവരെന്ത് ഉണ്ടാക്കിയിരിക്കുന്നത്? അവരുടെ ടീമിന്റെ പേര് ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇതുപോലെ ടീം ഉണ്ടാവില്ലേ, ഫ്രണ്ട്സിന്റെ ഗ്രൂപ്പ് അല്ലെ. അപ്പൊ അതിൽ ഒരു പേരും ഉണ്ടാവില്ലേ, ടീമിന് ഒരു പേരും ഉണ്ടാവും. അപ്പൊ അതേപോലെ ഈ കുട്ടികളുടെയും 4 കുട്ടികളുടെയും ടീമിന്റെ പേരാണ് റെയിൻ. ആ റെയിൻ എന്നുള്ള പേര് എന്താണ്? നമ്മൾ റെയിനിന്റെ മീനിങ് എന്താ? മഴയാണ്. ഇവിടെ റെയിൻ ഇവർ ഉദ്ദേശിച്ചിരിക്കുന്നത് ഇവരുടെയൊക്കെ പേരിന്റെ നെയിമിന്റെ ഫസ്റ്റ് ലെറ്റർ ആണ് ചേർത്തിട്ടാണ് റെയിൻ എന്നുള്ള പേര് ഉണ്ടാക്കിയിരിക്കുന്നത്. ഓക്കെ, റിതു, ആമി, ഹിമ, നീലു. ഓക്കെ, ആൻഡ് ഇവിടെ നോക്കൂ, ഒരു ചോദ്യം ഉണ്ട്. എന്താ ക്വസ്റ്റ്യൻ എന്താണ്? ആർ ദേ ഫ്രണ്ട്സ്? ആണോ? ഇവര് ഫ്രണ്ട്സ് ആണോ? നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? യെസ്, ദേ ആർ ഫ്രണ്ട്സ്. അവർ കൂട്ടുകാരാണല്ലേ. യെസ്, ദേ ആർ ഫ്രണ്ട്സ്. ഇതുപോലെ നിങ്ങൾക്ക് ഫ്രണ്ട്സ് ഉണ്ടാവില്ലേ? അപ്പൊ അതുപോലെ ഇവരും ആരാണ്? ഫ്രണ്ട്സ് ആണ്, കൂട്ടുകാരാണ്. നെക്സ്റ്റ് കണ്ടോ, നമ്മുടെ ആരൊക്കെയാണ് ഇവിടെ ചിത്രത്തിലുള്ളത്? റിതു, ഹിമ, ആമി ആൻഡ് നീലു അല്ലേ. 4 കൂട്ടുകാർ ഇവിടെ നിൽക്കുന്നുണ്ട്. എന്താ നമുക്ക് വായിച്ചു നോക്കാം. റിതു, ഇമ, ആമി ആൻഡ് നീലു ആർ ഫ്രണ്ട്സ്.
കണ്ടോ അവർ ഫ്രണ്ട്സ് ആണോ? യെസ്, ദേ ആർ ഫ്രണ്ട്സ്. അവരാരാണ്? കൂട്ടുകാരാണ്. ഫ്രണ്ട്സിന്റെ സ്പെല്ലിംഗ് അറിയില്ല എല്ലാവർക്കും? അറിയില്ലെങ്കിൽ ഇവിടെ നോക്കൂ, ഫ്രണ്ട്സിന്റെ സ്പെല്ലിംഗ് പഠിക്കൂ. ഫ്രണ്ട്സിന്റെ സ്പെല്ലിംഗ് എന്താണ്? ഫ്രണ്ട്സിന്റെ FRIENDS, ഫ്രണ്ട്സ്, കൂട്ടുകാർ. അവരെന്തൊക്കെ ചെയ്യാ? ദേ walk together. അവരെന്ത് ചെയ്യും? ഒന്നിച്ചാണ് നടക്കുന്നത്. They play together. ഒന്നിച്ചാണ് കളിക്കുന്നതും. അല്ലേ? കൂട്ടുകാരെന്ന് വെച്ചാൽ അങ്ങനെയല്ലേ? നിങ്ങൾക്ക് ഇതുപോലെ കൂട്ടുകാരൊക്കെ ഉണ്ടാവില്ല. ഇപ്പൊ എന്ത് ചെയ്യും? നമ്മൾ കൂട്ടുകാരുടെ ഒന്നിച്ചായിരിക്കും എല്ലാവരും കൂടെ ആയിരിക്കും കളിക്കുക. അത് എങ്ങോട്ടെങ്കിലൊക്കെ നടക്കുന്ന സമയത്തും അവരുടെ ഒപ്പമൊക്കെ നടക്കുകയൊക്കെ ചെയ്യുക. അപ്പൊ അതുപോലെ തന്നെയാണ് നമ്മുടെ ഋതുവും ഇമയും ആമിയും നീലുവും അവർ ഒന്നിച്ച് തന്നെയാണ് നടക്കുന്നതും കളിക്കുന്നതും ഒക്കെ കേട്ടോ. അപ്പൊ വാക്ക് അവരെന്താ? നടക്കുക. വാക്ക് അവർ നടക്കുക. പ്ലേ ചെയ്യുന്നത് വെച്ചാൽ എന്താ? കളിക്കുക. പ്ലേ, PLAY, കളിക്കുക. ഓക്കെ, അപ്പൊ they play together, they walk together. What do they like to do? അവർക്ക് എന്ത് ചെയ്യാനായിരിക്കും ഇഷ്ടം? ഇവിടെ എന്താ ക്വസ്റ്റ്യൻ എന്താണ്? What do they like to do? അവർ എന്തൊക്കെ ചെയ്യാനാണ് അവർക്ക് ഇഷ്ടം? അത് നമുക്ക് നെക്സ്റ്റ് പേജിൽ നോക്കാം. ഇവിടെ നമ്മുടെ ആക്ടിവിറ്റി MEOW ടെക്സ്റ്റ് ബുക്കിലെ ആക്ടിവിറ്റി 9ഉം 10ഉം ആണ് ചെയ്യേണ്ടത്. അപ്പൊ നോക്കൂ, നെക്സ്റ്റ് പേജ് നോക്കൂ. എന്താണ് അവർക്ക് ഇഷ്ടമുള്ള കാര്യം? എന്താ? അവർ ടീം ഈസ് റെയിൻ. അവർ പറയുകയാണ് ഞങ്ങളുടെ ടീം റെയിൻ ആണ്. അപ്പൊ നമ്മൾ പറഞ്ഞു റെയിൻ്റെ അർത്ഥം എന്താ നമുക്ക് അറിയാലോ. എവിടെ റെയിൻ എന്ന് ഉദ്ദേശിക്കുന്നത് ഈ കുട്ടികളുടെ പേരാണ്. അപ്പൊ ഇവരെന്താ പറയുന്നത്? ഞങ്ങളുടെ ടീമാണ് റെയിൻ. അപ്പൊ ഇവരുടെ ടീമിന്റെ പേരെന്താ? റെയിൻ. ടീമിന്റെ പേര് റെയിൻ. റെയിൻ്റെ സ്പെല്ലിംഗ് എല്ലാവർക്കും അറിയില്ലേ? RAIN, റെയിൻ. We are in the rain. ഞങ്ങളിപ്പോ എവിടെയാണ്? മഴയത്താണ് അല്ലെ? കണ്ടോ, ചിത്രം കാണുമ്പോൾ മനസ്സിലാവുന്നില്ലേ? എന്താ പെയ്തുകൊണ്ടിരിക്കുന്നത്? മഴയാണ് അല്ലെ? We are in the rain. We love playing in the rain. അപ്പൊ ഇവർക്ക് എന്ത് ചെയ്യാനാണ് ഇഷ്ടം? നമുക്ക് ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു അല്ലെ? അപ്പൊ ഇവർക്ക് എന്ത് ചെയ്യാനാണ്, എന്ത് ചെയ്യുമ്പോഴാണ് ഇവർക്ക് ഹാപ്പി ആവുക? എന്ത് ചെയ്യാനാണ് ഇവർക്ക് ഇഷ്ടം? We love playing in the rain. ഞങ്ങൾക്ക് ഈ കുട്ടികൾ പറയാണ് കേട്ടോ, ഞങ്ങൾക്ക് മഴയത്ത് കളിക്കാൻ ഒരുപാട് ഇഷ്ടമാണ്. We love dancing in the rain. ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമാണ്. എന്ത്? മഴയത്ത് കളിക്കാൻ ഇഷ്ടമാണ്, മഴയത്ത് ഡാൻസ് കളിക്കാൻ ഇഷ്ടമാണ് അല്ലെ? മഴയത്ത് കളിക്കുക എന്നതാണ് ഇവർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്നാണ് ഈ കുട്ടികൾ പറയുന്നത്. അപ്പൊ എന്താ വായിക്കുക? Our team is rain. We are in the rain. We love playing in the rain. ഇവിടെ ആദ്യത്തെ സെന്റൻസിലുള്ള റെയിൻ പറയുന്നത് അവരുടെ ടീമിന്റെ പേരാണ്. അടുത്ത സെക്കൻഡ് സെന്റൻസിലും ബാക്കി 3 സെന്റൻസിൽ പറയുന്ന റെയിൻ. കണ്ടില്ലേ ഈ വാക്ക്? ഇതെന്താണ്? മഴയാണ് പറയുന്നത് കേട്ടോ. മഴയാണ് പറയുന്നത്. We are in the rain. We love playing in the rain. ഞങ്ങൾ മഴയത്ത് കളിക്കുന്നത് ഞങ്ങൾക്ക് ഇഷ്ടമാണ്. We love dancing in the rain. മഴയത്ത് ഡാൻസ് കളിക്കുന്നതും ഒരുപാട് ഇഷ്ടമാണ് എന്നാണ് ആര് പറയുന്നത്? ഈ 4 കുട്ടികളും പറയുന്നത് അല്ലേ? Do you like playing in the rain? നിങ്ങൾക്ക് ഇഷ്ടമാണോ മഴയത്ത് കളിക്കാൻ? ഇഷ്ടമാണോ? ആണെങ്കിൽ yes, അല്ലെങ്കിൽ എന്ത് ചെയ്യുക? No എന്ന് എഴുതുക. And go to MEOW activity 11. നമ്മൾ MEOWലെ activity 11 ആണ് ഇവിടെ കംപ്ലീറ്റ് ചെയ്യേണ്ടത്. അപ്പൊ ഈ കുട്ടികൾക്ക് എന്തൊക്കെയാണ് ഇഷ്ടം? മഴയത്ത് കളിക്കാൻ അല്ലേ? അതായത് പ്ലേയിങ് ഇൻ ദ റെയിൻ, ഡാൻസിങ് ഇൻ ദ റെയിൻ, ഇതൊക്കെ ഈ കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടമാണ്. അപ്പൊ എന്താ കുട്ടികളുടെ പേരെന്താ പറഞ്ഞത് നമ്മള്? ഋതു, ആമി, ഇമ, നീലു. ഇതാണ് 4 കുട്ടികളുടെ 4 ഗേൾസിന്റെയും പേര്. അവർ ആരാണ്? They are friends. അവര് ഫ്രണ്ട്സ് ആണ്. കണ്ടോ 4 പേരും കളിക്കുകയാണെങ്കിൽ അവർ എന്തൊക്കെയാ ചെയ്യുന്നത് നോക്കൂ. They chase butterflies. They chase butterflies. എന്ത് ചെയ്യും അവര്? പൂമ്പാറ്റയൊക്കെ പിടിക്കാൻ. നിങ്ങൾ ചെയ്യാറില്ലേ? പൂമ്പാറ്റയൊക്കെ വന്നു കഴിഞ്ഞാൽ പൂമ്പാറ്റ പിടിക്കാനൊക്കെ ഓട്ടിക്കും അല്ലേ? പൂമ്പാറ്റ പിടിക്കാനൊക്കെ നോക്കില്ലേ? അതാണ് ചേസ് ചെയ്യുക പറഞ്ഞാൽ. ചേസ് ബട്ടർഫ്ലൈസ്. They chase butterflies. ആരാ ബട്ടർഫ്ലൈസ്? ഇതല്ലേ പൂമ്പാറ്റ. പൂമ്പാറ്റകളെ പിടിക്കാൻ ഓടിക്കും. ഇറ്റ് ഈസ് ഫൺ. അത് ഒരുപാട് ഫണ്ണാണ്. നല്ല രസകരമായിട്ടാണ് അല്ലെ? നല്ല രസമാണ് പൂമ്പാറ്റ പിടിക്കാൻ ഓടിക്കുന്നത്. ബട്ട് ദ ബട്ടർഫ്ലൈസ് ലവ് ദം. അപ്പൊ ഇങ്ങനെ പൂമ്പാറ്റകളെ പിടിക്കാൻ, ബട്ടർഫ്ലൈസിനെ പിടിക്കാനൊക്കെ ശ്രമിക്കുമെങ്കിലും പൂമ്പാറ്റകൾ എന്ത് ചെയ്യും? ഒരുപാട് പറന്ന് പോവുകയൊക്കെ ചെയ്യുമെങ്കിലും ബട്ടർഫ്ലൈസിനൊക്കെ ആ കുട്ടികളെ ഒരുപാട് ഇഷ്ടമാണ്. ബട്ട് ദ ബട്ടർഫ്ലൈസ് ലവ് ദം. ബട്ടർഫ്ലൈസിന് ഇവരെ 4 ആളെയും ഒരുപാട് ഇഷ്ടമാണ്. ഇവിടെ എന്താ ചോദ്യം നോക്കൂ. ഹാവ് യു എവർ ചേസ്ഡ് എ ബട്ടർഫ്ലൈ? നിങ്ങൾ എപ്പോഴെങ്കിലും ബട്ടർഫ്ലൈ പിടിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടോ? യെസ്, ഉണ്ട് അല്ലേ? ഉണ്ടാവില്ല. നമ്മൾ ബട്ടർഫ്ലൈനൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇങ്ങനെ പിടിക്കാനൊക്കെ നോക്കില്ലേ? ആർ ദർ ബട്ടർഫ്ലൈസ് ഇൻ യുവർ ഗാർഡൻ? നിങ്ങളുടെ ഗാർഡനിലൊക്കെ പൂമ്പാറ്റകളൊക്കെ വരാറില്ലേ? യെസ്. ഇവിടെ എന്താ ഇവർ ചെയ്യുന്നത് നോക്കൂ. ഇതാ പൂമ്പാറ്റ പിടിക്കാൻ ഓടിക്കുന്നു. പൂമ്പാറ്റ നോക്കൂ കുപ്പിയിലാക്കാൻ നോക്കുകയാണ് അല്ലേ? പിന്നെ എന്താ ചെയ്യുന്നത്? ഇവിടെ നോക്കൂ. എന്താ? പൂമ്പാറ്റ പൂവിലിരിക്കുന്നത് നോക്കുകയാണ്. പൂമ്പാറ്റ കണ്ടോ നോക്കി കിടക്കുകയാണ് അല്ലേ?
അപ്പൊ ഇവിടെ നമ്മൾ ആക്ടിവിറ്റി ബിഹൈവ് ആക്ടിവിറ്റി 12 ആണ് കംപ്ലീറ്റ് ചെയ്യേണ്ടത്. അടുത്തത് പിന്നെ എന്തൊക്കെയാണ് ഇവ 4 ആൾക്കാരും ചെയ്യുന്നത് നോക്കാം. ടീം റെയിൻ എന്തൊക്കെയാണ് മറ്റു കാര്യങ്ങൾ ചെയ്യുന്നത് നോക്കൂ. ദേ ഹാവ് എ ബൈസൈക്കിൾ. അവർക്ക് എന്തുണ്ട്? ബൈസൈക്കിൾ ഉണ്ട്. എന്താ ഉള്ളത്? ബൈസൈക്കിൾ. നിങ്ങൾക്കുണ്ടോ സൈക്കിള്? അപ്പൊ അതേപോലെ നമ്മുടെ ഈ 4 കുട്ടികൾക്കും എന്തുണ്ട്? സൈക്കിൾ ഉണ്ട് കേട്ടോ, ബൈസൈക്കിൾ ഉണ്ട്. their bicycle is super. അവരുടെ ബൈസൈക്കിൾ എങ്ങനെയാണ്? അതെ, സൂപ്പർ ആണ് അല്ലേ? It moves along the roads. അതെങ്ങനെ ഏതിലൂടെയാണ് ഓടിക്കുക? റോഡിലൂടെ. നമ്മൾ സൈക്കിൾ എവിടെ ഓടിക്കുക? റോഡിൽ ഓടിക്കും അല്ലേ? It moves along the roads. It moves over the grass. പിന്നെ എവിടെ കൂടെ ഓടുക? പുല്ലിന്റെയൊക്കെ മുകളിലൂടെ. ഗ്രാസ് എന്ന് വെച്ചാൽ എന്താ? പുല്ല്. പുല്ലിന്റെയൊക്കെ മുകളിലൂടെ ഓടിക്കും. Sometimes the bicycle flies. ചില സമയങ്ങളിൽ ബൈസൈക്കിൾ എന്ത് ചെയ്യും? പറക്കും. എന്ന് വെച്ചാൽ വളരെ പറക്കുക എന്ന് വെച്ചാൽ എങ്ങനെ? ചിറക് കൊണ്ട് പറക്കുക എന്നാണോ? അല്ല, നല്ല സ്പീഡിൽ പോവുക. അതാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. കണ്ടോ, ചിത്രത്തിൽ കാണിക്കുന്നത് കണ്ടോ? അതേപോലെ സ്പീഡിൽ പോവും. അതാണ് പറഞ്ഞത് സംടൈംസ് ബൈസൈക്കിൾ ഫ്ലൈസ്, പറക്കും അല്ലെ? ഇവർക്ക് 4 ആൾക്കും കൂടെ കണ്ടോ ഒരു സൈക്കിളാണ് ഉള്ളത്. ആ സൈക്കിളാണ് അവർ എന്ത് ചെയ്യുന്നത്? എപ്പോഴും ഇങ്ങനെ കണ്ടോ സൈക്കിൾ ഓടിച്ചുകൊണ്ട് നടക്കുന്നത്, സൈക്കിൾ ഓടിക്കുന്നത്. ക്യാൻ യു റൈഡ് എ ബൈസൈക്കിൾ? നിങ്ങൾ എപ്പോഴെങ്കിലും ബൈസൈക്കിൾ ഓടിച്ചിട്ടുണ്ടോ? ഉണ്ടോ? അപ്പൊ നിങ്ങൾക്ക് സൈക്കിൾ ഉണ്ടെങ്കിൽ യെസ് എന്ന് എഴുതുക. Go to beehive activity 13. നമ്മുടെ beehive activity 13 ആണ് ഇവിടെ കംപ്ലീറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടെ നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കണം നോക്കൂ. ബൈസൈക്കിൾ സ്പെല്ലിംഗ് അറിയില്ലെങ്കിൽ പഠിക്കുക. ബൈസൈക്കിൾ. ഇപ്പൊ ഇവരുടെ ബൈസൈക്കിൾ എങ്ങനെയാണ്? their bicycle is super. സൂപ്പർ ആണ് അല്ലെ? ഏത് കൂടെയൊക്കെയാണ് ഇവരുടെ കുട്ടികൾ സൈക്കിൾ ഓടിക്കുന്നത്? ഏതിലൂടെയൊക്കെയാണ് സൈക്കിൾ ഓടിക്കുക? It moves along the roads. It moves over the grass. നെക്സ്റ്റ് പേജ്. പിന്നെ അവർ എന്താ ചെയ്യുക? സൈക്കിൾ ഓടിക്കും. എന്തൊക്കെയാണ് കുട്ടികൾക്ക് ഇഷ്ടം? അവർ എന്തൊക്കെ ചെയ്യുന്നത്? മഴയത്ത് കളിക്കും, അതേപോലെ സൈക്കിൾ ഓടിക്കും. പിന്നെ എന്താ ചെയ്യുന്നത് നോക്കൂ. പട്ടം പറത്തുക അല്ലെ? പട്ടമാണ്. പട്ടത്തിന് എന്താ ഇംഗ്ലീഷിൽ പറയുക? കൈറ്റ്. കൈറ്റ്. ഇവിടെ ഈ പേജിൽ നിങ്ങൾ കൈറ്റ് എന്നുള്ള വേർഡ് കണ്ടോ? എവിടെയാണ് കൈറ്റ് എന്നുള്ള വേർഡ്? കാണിച്ചു തരൂ. എവിടെയുള്ളത്? അതെ, ഇതാ ഇവിടെ ഉണ്ട് അല്ലെ? കൈറ്റ്. കണ്ടില്ലേ കൈറ്റ് എന്നുള്ള വേർഡ്? കൈറ്റ് എന്ന് വെച്ചാൽ എന്താ? പട്ടത്തിനെയാണ് കൈറ്റ് എന്ന് പറയുക. പട്ടത്തിനെയാണ് നമ്മൾ ഇംഗ്ലീഷിൽ പറയുന്നത് കൈറ്റ് എന്നാണ് പറയുക കേട്ടോ. ഇവിടെ എത്ര പട്ടമാണ് ഉള്ളത്? എത്ര കൈറ്റ് ആണ് ഉള്ളത്? 1 2 3 4. 4 കൈറ്റ് ഉണ്ട് അല്ലെ? ആ ഓരോ കൈറ്റും ആരുടെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് അവിടെ ലെറ്റർ എഴുതിയിരിക്കുന്നത്. അപ്പൊ നമ്മൾ പറഞ്ഞു ആർ എന്ന് പറഞ്ഞാൽ ആരുടെ ഫസ്റ്റ് ലെറ്റർ? ആ ഋതുവിന്റെ. എ ആമിയുടെ, ഐ ഇമ, എന്നാരാ? നിലു. അപ്പൊ അതിനാണ് അവർ എന്ത് ചെയ്തിരിക്കുന്നത്? അവരുടെ ഫസ്റ്റ് ലെറ്ററും കൂടെ അവിടെ എഴുതിയിരിക്കുന്നത്. അപ്പൊ RAIN ആരാണ്? അവരുടെ ടീമിന്റെ പേര് അല്ലേ? റെയിൻ. അപ്പൊ ഇവിടെ നോക്കൂ, ആരുടെ പട്ടമാണ്? ആരുടെ കൈറ്റ് അത്? ഋതുവിന്റെ. അപ്പൊ ഋതു എന്താ പറയണത്? ഐ വോൺ, ഞാൻ ജയിച്ചേ. കാരണം പട്ടം ഏറ്റവും കൂടുതൽ ഹൈറ്റിൽ പോകുന്ന ആളാണല്ലോ അല്ലെ? ജയിക്കുക. അപ്പൊ ഇവിടെ പറയാണ്, ഋതു പറയാണ് ഐ വോൺ. അപ്പൊ അടുത്ത ആൾ എന്താ പറയുന്നത്? അടുത്ത ആൾ എന്ത് പറഞ്ഞു? നോ ഇറ്റ് ഈസ് മീ. ആരാ പറയുന്നത്? നോ ഇറ്റ് ഈസ് മീ എന്ന് പറയുന്നത് ആമി പറയാണ് അല്ലെ? നോ ഇറ്റ് ഈസ് മീ എന്ന് പറയാണ്. അപ്പൊ എന്താ പറയണത്? നോ ഇറ്റ് ഈസ് മീ എന്ന് പറയുന്നത് ആമി പറയാണ് അല്ലെ? അപ്പൊ അടുത്ത ആള് പറയണ ഇമ പറയാണ് നോട്ട് യു, നിന്റെ അല്ല എന്ന് പറയാണ്. നോട്ട്, നീ അല്ല ജയിച്ചത്, നോട്ട് യു എന്ന് പറയുന്നു. ആരാ പറഞ്ഞ? ആമി പറയാണ് അല്ലെ? അപ്പൊ ഇവിടെ നിലു പറയണ എന്താ? മൈ കൈറ്റ് ഈസ് ഫ്ലൈയിങ് ഹൈ, എന്റെ കൈറ്റാണ് ഹൈറ്റിൽ പറക്കുന്നത്. മൈ കൈറ്റ് ഈസ് ഫ്ലൈയിങ് ഹൈ എന്ന് പറയാണ് അല്ലെ? അപ്പൊ ശരിക്കും ആരുടെ കൈറ്റാണ് ഏറ്റവും ഹൈറ്റിൽ പറക്കുന്നത്? ആരുടെ കൈറ്റാ? ആമിയുടെ അല്ലെ? കണ്ടോ ഇവിടെ എന്നുള്ള കൈറ്റാണ് ഏറ്റവും ഹൈറ്റിൽ പറക്കുന്നത് അല്ലെ? അപ്പൊ ആരുടെ കൈറ്റാണ് ഹൈറ്റിൽ പറക്കുന്നത്? ആമിയുടെയാണ് അല്ലെ? ഹൂസ് കൈറ്റ് ഈസ് ഫ്ലൈയിങ് ഹൈ, ആരുടെ കൈറ്റാണ് പറക്കുന്നത്? ആമിയുടെ. ഹൗ ഡു യു നോ ദാറ്റ്? എങ്ങനെ നിങ്ങൾക്ക് മനസ്സിലായി? അതിലെ ലെറ്റർ അല്ലെ? അതിലെ ലെറ്റർ കണ്ടോ? എ എന്നുള്ള ലെറ്റർ കണ്ടപ്പോഴാണ് നമുക്ക് മനസ്സിലായത് ആമിയുടെ ആണെന്ന്. ആൻഡ് ഗോ ടു beehive activities 14 and 15. അപ്പൊ എന്ത് ചെയ്യുക? നമ്മുടെ beehive activities 14ഉം 15ഉം ചെയ്യുക. നെക്സ്റ്റ് പേജ് നോക്കൂ. നെക്സ്റ്റ് എന്താ നമുക്ക് കാണുന്നത്? ചിത്രത്തിൽ എന്താ കാണുന്നത്? 4 ആൾക്കാരും കൂടെ മരത്തിൽ കയറി കളിക്കുകയാണ് അല്ലെ? മരത്തിൽ കയറിയിട്ട് കളിക്കുകയാണ്. ഇവിടെ നോക്കൂ. പിന്നെ ആരൊക്കെയാ ചിത്രത്തിലുള്ളത്? ഒരു സൺ ഉണ്ട് അല്ലെ? സൂര്യൻ എന്താ ഉദിച്ചു നിൽക്കുകയാണ്. ഇവിടെ നോക്കി ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന സൂര്യൻ ഉണ്ട് അല്ലെ? എന്താ സൂര്യനെ നമ്മൾ ഇംഗ്ലീഷിൽ പറയുക? സൺ. SUN, സൺ. പിന്നെ എന്താ ചെയ്യുന്നത്? നോക്കൂ ഇവിടെ എന്താ ചെയ്യുന്നത്? നോക്കൂ, എന്തുണ്ട്? ഫ്രൂട്ട്സ് ഒക്കെ വലിക്കാൻ നോക്കുന്നുണ്ട്. അങ്ങനെ ഇവര് 4 ആളും കൂടെ മരത്തിൽ കയറിയിട്ട് ഇങ്ങനെ കളിക്കുകയാണ്. The team rain likes to climb trees. പിന്നെ അവർക്ക് എന്താ ഇഷ്ടം? അതെ, മരത്തിൽ ക്ലൈംബ് ചെയ്യുക, മരത്തിൽ കയറുന്നതും അവർക്ക് ഇഷ്ടമാണ്. ലുക്ക് നീലു, ഹിയർ ഇസ് എ മാംഗോ, ഋതു said. അപ്പൊ ഋതു പറയാണ്. അപ്പൊ ഇത് ഋതു എന്താ പറയണത്? നോക്കൂ നീലു, ദാ ഒരു മാങ്ങ. ഹിയർ ഇസ് എ മാംഗോ. ലുക്ക് നീലു, ഹിയർ ഇസ് എ മാംഗോ, ഋതു said.
ലുക്ക് ദ സൺ ഇസ് ഇൻ മൈ ഹാൻഡ് സെഡ് ആമി. അപ്പൊ ആമി എന്താ പറയണത്? നോക്ക്, സൂര്യൻ ഇപ്പൊ എന്റെ കയ്യിലാണ്. കണ്ടോ, ഇങ്ങനെ കൈ ഇങ്ങനെ വെച്ചിരിക്കുകയാണ് അല്ലെ. എന്നിട്ട് എന്താ പറയണത്? നോക്കൂ, സൂര്യൻ ഇപ്പൊ എന്റെ കയ്യിലാണ്. ശരിക്കും സൂര്യൻ ആമിയുടെ കയ്യിലാണോ? അല്ല അല്ലെ. അതേപോലെ ഇങ്ങനെ കൈ ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. അപ്പൊ ആമി എന്താ പറയണത്? നോക്കൂ, സൺ ഇപ്പൊ എന്റെ കയ്യിലാണ്. സണ്ണിന്റെ സ്പെല്ലിംഗ് എന്താ? SUN, സൺ. SUN, സൺ. ഹേ, I can see the hill. ഇമ ഷൗട്ട്. അപ്പൊ ഇമ ഇങ്ങനെ ഹിമ എന്താ പറയുന്നത് നോക്കൂ. ഹേ, I can see the hill. എനിക്ക് ഹില്ല് കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെ കയറിയിരിക്കുമ്പോ എനിക്ക് ഹില്ല് കാണാൻ പറ്റുന്നുണ്ട്. കുന്ന് അല്ലെ. ഹില്ല് എന്ന് വെച്ചാൽ കുന്ന്. എനിക്ക് കുന്ന് കാണാൻ കഴിയുന്നുണ്ടെന്ന് ഇമ പറയുകയാണ്. Go to behave activity 16. ആക്ടിവിറ്റി 16 ചെയ്യുക. അങ്ങനെ നോക്കൂ, 4 ആൾക്കാർ മരത്തിന് മുകളിൽ കയറി ഇരിക്കുകയാണ്. ദ ടീം റെയിൻ ഈസ് ഓൺ എ ട്രീ. ഇപ്പൊ ടീം റെയിൻ ഇപ്പൊ എവിടെയാണുള്ളത്? മരത്തിന്റെ മുകളിലാണ്. മരത്തിന്റെ മുകളിലാണ് ടീം റെയിൻ ഉള്ളത്. ലുക്ക്, there is a rainbow. ഋതു said. അപ്പൊ ഋതു എന്ത് കണ്ടു? ഒരു റെയിൻബോ കണ്ടു അല്ലെ. റെയിൻബോ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? റെയിൻബോ എന്താ? റെയിൻബോ എന്ന് വെച്ചാൽ എന്താ? അതെ, മഴവില്ല്. റെയിൻബോ എന്ന് വെച്ചാൽ എന്താ? മഴവില്ലിനെയാണ് നമ്മൾ ഇംഗ്ലീഷില് റെയിൻബോ എന്ന് പറയുക. ഓക്കെ, റെയിൻബോയ്ക്ക് എത്ര കളേഴ്സ് ഉള്ളത്? 7 കളേഴ്സ് അല്ലേ. 7 കളേഴ്സ് ആണ്. നമ്മൾ നെക്സ്റ്റ് പേജിൽ ചിത്രമൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇവിടെ എന്താണ് ഋതു പറയുന്നത്? എന്ത് കണ്ടു എന്നാ പറയുന്നത്? റെയിൻബോ കണ്ടു പറയാണ് അല്ലെ. മഴവില്ല് കണ്ടു എന്ന് പറയുകയാണ്. Let us touch it, said ആമി. അപ്പൊ ആമി എന്താ പറയണത്? നമുക്കത് തൊട്ടാലോ? Let us touch it, said ആമി. നമുക്കത് തൊടാം എന്ന് ആമി പറയാണ്. അപ്പൊ ഇമ എന്ത് ചോദിച്ചു? ബട്ട് ഹൗ ആസ്ക്ഡ് ഇമ. ഇമ എന്താ ചോദിക്കുന്നത്? പക്ഷെ എങ്ങനെ അല്ലെ. റെയിൻബോനെ തൊടാന്നാണ് ആമി പറയുന്നത്. അപ്പൊ ഇമ എന്താ ചോദിക്കുന്നത്? പക്ഷെ എങ്ങനെ? ഇറ്റ് ഈസ് ഓൺ ദ ഹിൽ ടോപ്പ്. നിലു സെഡ്. അപ്പൊ നിലു പറയാണ്, അത് നോക്കാതെ കുന്നിന്റെ മുകളിലല്ലേ ഉള്ളത്. ശരിക്കും റെയിൻബോ ഉള്ളത് കുന്നിന്റെ മുകളിലാണോ? അല്ല അല്ലെ. അവർക്ക് അങ്ങനെ തോന്നുകയാണ്. അവർക്ക് എന്താ തോന്നുന്നത്? കുന്നിന്റെ മുകളിലാണ് റെയിൻബോ ഉള്ളത്. അപ്പൊ നമുക്ക് അവിടെ പോയിട്ട് തൊടാലോ എന്ന് അവർക്ക് തോന്നുകയാണ് കേട്ടോ. അപ്പൊ നീലു എന്ത് പറഞ്ഞു? ഇറ്റ് ഈസ് ഓൺ ദ ഹിൽ ടോപ്പ്. നീലു സെഡ്. കം, ലെറ്റ് us go there, said ഋതു. അപ്പൊ ഋതു എന്ത് പറഞ്ഞു? നമുക്ക് അങ്ങോട്ട് പോകാം. എങ്ങോട്ടാണ്? ഹിൽ ടോപ്പിലേക്ക് പോവാം അല്ലെ. ഹിൽ ടോപ്പിലേക്ക് പോവാം. ഹിൽ ടോപ്പ് എന്ന് വെച്ചാൽ കുന്നിന്റെ മുകൾ വശം. കുന്നിന്റെ ഏറ്റവും മുകളിലെ വശമാണ് ഹിൽ ടോപ്പ് എന്ന് പറയുന്നത്. അപ്പൊ അങ്ങോട്ട് പോവാം. അവിടെ പോയാൽ നമുക്ക് റെയിൻബോനെ ടച്ച് ചെയ്യാലോ എന്ന് പറയുകയാണ്. ഒന്നുകൂടെ വായിക്കാം. ദ ടീം റെയിൻ ഈസ് ഓൺ എ ട്രീ. ടീം റെയിൻ ഇപ്പോ എവിടെയാണ്? മരത്തിന്റെ മുകളില്. ലുക്ക്, there is a rainbow, ഋതു said. ആദ്യം റെയിൻബോ കണ്ടത് ആരാണ്? ഋതു ആണ് കണ്ടത് കേട്ടോ. Let us touch it, said ആമി. നമുക്ക് അതിൽ തൊടാം എന്ന് പറഞ്ഞത് ആരാ? ആമി. But how asked ഇമ. പക്ഷെ എങ്ങനെ എന്ന് ചോദിച്ചത് ആരാണ്? ഇമ. It is on the hill top, നിലു said. അത് കുന്നിന്റെ മുകളിലാണ് എന്ന് കണ്ടുപിടിച്ചതാരാ? നിലു ആണ് അല്ലെ. കം, ലെറ്റ് us go there, said ഋതു. അപ്പൊ ഋതു എന്ത് പറഞ്ഞു? വാ, നമുക്ക് അങ്ങോട്ട് പോവാം എന്ന് പറഞ്ഞു. അവരങ്ങനെ അങ്ങോട്ട് പോവാൻ, നമ്മുടെ റെയിൻബോന്റെ അടുത്തോട്ട് പോവാൻ തീരുമാനിച്ചു. ഈസ് ദി റെയിൻബോ റിയലി ഓൺ ദ ഹിൽ. ശരിക്കും റെയിൻബോ മഴവില്ലുള്ളത് കുന്നിന്റെ മുകളിലാണോ? നോ. എവിടെയാണ് റെയിൻബോ ഉള്ളത്? സ്കൈയിലെ, ആകാശത്താണ് റെയിൻബോ ഉള്ളത്. Go to behave activity 17. ആക്ടിവിറ്റി 17 കംപ്ലീറ്റ് ചെയ്യുക. അപ്പൊ അങ്ങനെ നമ്മള് ഋതുവും അതുപോലെ ആമിയും ഈമയും നിലു എല്ലാവരും ചേർന്ന് 4 ആൾക്കാരും കൂടെ എങ്ങോട്ട് പോവാണ്? ഹിൽ ടോപ്പിലോട്ട് പോവാണ് കേട്ടോ. കുന്നിന്റെ മുകളിലോട്ട് പോവാണ്. എന്തിനാ പോകുന്നേ? മഴവില്ലിനെ തൊടാൻ വേണ്ടി പോവാണ്. റെയിൻബോനെ ടച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവർ പോകുന്നത് കേട്ടോ. Climb up the hill, touch the rainbow. Let us sit on it. Let us sit on it. Let us sit on it and we can sing a song. ഇവർ 4 ആളും കൂടെ എന്ത് പറഞ്ഞിട്ടാ പോകുന്നത്? നമുക്ക് കുന്നിന്റെ മുകളിലോട്ട് കയറാം. എന്നിട്ട് എന്ത് ചെയ്യാം? ടച്ച് ദ റെയിൻബോ. റെയിൻബോയെ ടച്ച് ചെയ്യാം. എന്നിട്ട് എന്തും കൂടെ ചെയ്യണം? ലെറ്റ് us sit on it. നമുക്ക് അതിൽ കയറി ഇരിക്കാം. അപ്പൊ അവരെന്താ വിചാരിക്കുന്നത്? റെയിൻബോയുടെ മുകളിൽ കയറി ഇരിക്കാൻ പറ്റും. മരത്തിന്റെ മുകളിൽ കയറുന്ന പോലെ റെയിൻബോയുടെ മുകളിൽ കയറി ഇരിക്കാൻ പറ്റുന്നൊക്കെയാണ് കേട്ടോ അവർ കരുതുന്നത്. പക്ഷെ അങ്ങനെ ശരിക്കും പറ്റുമോ? ഇല്ല അല്ലെ. പക്ഷെ നമ്മുടെ ടീം റെയിൻ എന്ത് കരുതി? അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും. റെയിൻബോന്റെ മേലെ കയറി ഇരിക്കാനൊക്കെ പറ്റും എന്നാണ് ഇവർ കരുതുന്നത്. ലെറ്റ് us sit on it എന്ന് പറഞ്ഞാൽ അതിന് മുകളിൽ കയറി ഇരിക്കാം. ലെറ്റ് us sit on it. Let us sit on it and we can sing a song. എന്നിട്ട് എന്ത് ചെയ്യാം? നമുക്കൊരു പാട്ട് പാടാം എന്നാണ് അവരെന്ത് ചെയ്യുന്നത്? പറയുന്നത്. Can the team rain touch the rainbow? അപ്പൊ എന്ത് ടീം റെയിൻബോ ടച്ച് ചെയ്തിട്ടുണ്ടാവോ? നമുക്ക് നോക്കാം. അടുത്ത പേജ് വായിച്ചു നോക്കാം. ഇവിടെ 18ാമത്തെ ആക്ടിവിറ്റി കംപ്ലീറ്റ് ചെയ്യാം. നോക്കൂ, അവർ ഹിൽ ടോപ്പിലെത്തി, കുന്നിന്റെ മുകളിൽ എത്തി. ലുക്ക് അറ്റ് ദ റെയിൻബോ.
It is round in shape. It is a circle, a big circle of colors. A colorful circle in the sky. അങ്ങനെ അവർ കുന്നിന്റെ മുകളിലെത്തി. എന്തൊക്കെയാ ചിത്രത്തിൽ കാണുന്നത്? എന്തൊക്കെയാന്ന് പറയൂ. നമ്മുടെ ഋതുവും ഹിമ, ആരൊക്കെയാണ് 4 പേര്? ഋതു, ആമി, ഹിമ, നീലു, 4 ആൾക്കാരുമുണ്ട്. പിന്നെ എവിടെയാണ്? പിന്നെ എന്തൊക്കെയാ ഉള്ളത്? അവരുടെ ബൈസൈക്കിൾ ഉണ്ട്. പിന്നെ ഇവിടെ നോക്കൂ, ഹിൽ ടോപ്പിലായിട്ട് മരം ഉണ്ടല്ലേ. എന്താ മരത്തിന് ഇംഗ്ലീഷിൽ പറയാ? ട്രീ. പിന്നെ നോക്കൂ, ആകാശത്തില്, ആകാശം എന്നുള്ളത് എന്താ ഇംഗ്ലീഷിൽ പറയാ? സ്കൈ. എന്താ സ്കൈന്റെ സ്പെല്ലിംഗ് എന്താ? SKY, സ്കൈ. സ്കൈയിൽ എന്താ ഉള്ളത്? അതെ, റെയിൻബോ ആണുള്ളത് അല്ലേ? റെയിൻബോ ആണുള്ളത്. ലുക്ക് അറ്റ് ദ റെയിൻബോ. അങ്ങനെ ഒരു ഹിൽ ടോപ്പിന്റെ മേലെ എത്തി റെയിൻബോ നോക്കുകയാണ്. അത് കാണാൻ എങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത്? ഇറ്റ് ഈസ് റൗണ്ട് ഇൻ ഷേപ്പ്. അത് കാണാൻ റൗണ്ട് ഷേപ്പ് ആയിരുന്നു. ഇറ്റ് ഈസ് എ സർക്കിൾ. വൃത്തത്തിന് അല്ലെങ്കിൽ വട്ടത്തിനെയാണ് സർക്കിൾ എന്ന് പറയാ കേട്ടോ. വട്ടം, വട്ടത്തിന് എന്താ പറയാ? സർക്കിൾ. നമ്മൾ വളയൊക്കെ പോലെ, വളയൊക്കെ ഇങ്ങനെ വട്ടമാണ് അല്ലേ? അതിനോട് എന്താ പറയാ? സർക്കിൾ എന്നാണ് പറയാ. വട്ടത്തിന് ഇംഗ്ലീഷിൽ സർക്കിൾ എന്ന് പറയാ. അപ്പൊ അവർ കണ്ട റെയിൻബോ എങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത്? സർക്കിൾ ആയിരുന്നു. എ ബിഗ് സർക്കിൾ ഓഫ് കളേഴ്സ്. വലിയൊരു സർക്കിൾ, കുറെ കളേഴ്സ് ചേർന്ന ഒരു വലിയൊരു സർക്കിള്. എ കളർഫുൾ സർക്കിൾ ഇൻ ദ സ്കൈ. വളരെ ഒരു കളർഫുൾ ആയിട്ടുള്ള സർക്കിൾ ആകാശത്ത് ഇങ്ങനെ നിൽക്കുന്നു. ശരിക്കും ഉള്ള റെയിൻബോ എന്ന് പറയുന്നത് സർക്കിൾ ഷേപ്പ് ആണോ? അല്ല അല്ലെ? അതായത് ഇതുപോലെ ഇങ്ങനത്തെ റെയിൻബോ ആണോ നമ്മൾ കാണുക ശരിക്കും ആകാശത്ത്? അല്ല, ഇതിന്റെ പകുതി ഉണ്ടാവുള്ളൂ അല്ലെ? അപ്പൊ ഇവര് കണ്ട റെയിൻബോ എങ്ങനെയായിരുന്നു? സർക്കിൾ ഷേപ്പുള്ള ഒരു റെയിൻബോ ആയിരുന്നു. അത് കുറെ നമ്മുടെ എന്തുണ്ട്, കളർഫുൾ ആയിട്ടുള്ള സർക്കിൾ ആയിരുന്നു. എവിടെയാ കണ്ടത്? ഇൻ ദ സ്കൈ. ആകാശത്തിലാണ് കണ്ടത്. അപ്പൊ ഇവര് നേരത്തെ കരുതിയ പോലെ റെയിൻബോ ഹിൽ ടോപ്പിലായിരുന്നു ഉണ്ടായിരുന്നത്? അല്ല, എവിടെയായിരുന്നു? ഇൻ ദ സ്കൈ. ഹാവ് യു സീൻ എ റെയിൻബോ ആസ് എ സർക്കിൾ? നിങ്ങൾ എപ്പോഴെങ്കിലും റെയിൻബോ ഒരു സർക്കിൾ ആയിട്ട് കണ്ടിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ യെസ്, ഇല്ലെങ്കിൽ നോ എന്ന് എഴുതുക. ശരിക്കും റെയിൻബോ എന്ന് പറയുന്നത് നമ്മൾ ആകാശത്ത് കാണുന്ന റെയിൻബോ നമുക്ക് ഇങ്ങനെ സർക്കിൾ ആയിട്ടുണ്ടാവുക. ഒരു ഹാഫ്, അതായത് പകുതി ഉണ്ടാവുള്ളൂ അല്ലെ? പകുതി ആയിരിക്കും നമുക്ക് കാണാൻ കഴിയുക. അല്ലാതെ ഇതുപോലെ കംപ്ലീറ്റ് സർക്കിൾ ആയിട്ട് നമുക്ക് കാണാൻ കഴിയില്ല. കണ്ടപ്പോ ഇവർ എന്ത് ചെയ്തു? Let us touch it. Come on, quick, jump up. 1, 2, 3. അങ്ങനെ ഒരു 4 ആളും കൂടെ എന്ത് ചെയ്യാൻ തീരുമാനിച്ചു? നമുക്ക് അതിൽ തൊടാം എന്ന് പറഞ്ഞിട്ട് let us touch. നമുക്ക് അത് ടച്ച് ചെയ്യാം. ടച്ച് ചെയ്യാൻ വെച്ചാൽ തൊടുക. തൊടാന്ന് പറഞ്ഞു. എന്നിട്ട് എന്ത് ചെയ്യാണ്? 1, 2, 3 എന്ന് പറഞ്ഞിട്ട് മേലോട്ട് ഒറ്റ ജമ്പ്, മേലേക്ക് ചാടി പിടിക്കാൻ നോക്കണം കേട്ടോ. ക്യുക്ക് എന്ന് വെച്ചാൽ വേഗം. ഓക്കെ, കം ഓൺ ക്യുക്ക്, പെട്ടെന്ന്. ജമ്പ് അപ്പ്, മുകളിലോട്ട് ചാട്. 1, 2, 3 അങ്ങനെ കൗണ്ട് ചെയ്തു, എണ്ണി. എന്നിട്ട് എന്ത് ചെയ്തു? 3 എന്ന് പറഞ്ഞിട്ട് മേലോട്ട് ചാടി. വിൽ ദേ ടച്ച് ദ റെയിൻബോ? അവർക്ക് ടച്ച് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടാവോ റെയിൻബോ? നോക്കാം അല്ലെ? അടുത്ത പേജിലുണ്ട്. അടുത്ത ആക്ടിവിറ്റി 19 ഇവിടെ കംപ്ലീറ്റ് ചെയ്യുക. നോക്കൂ, നെക്സ്റ്റ് പേജിൽ എന്താ കാണിക്കുന്നത്? അവർക്ക് റെയിൻബോ ടച്ച് ചെയ്യാൻ പറ്റിയില്ലേ? റെയിൻബോന്റെ മേലെ കയറി, അവർ പറഞ്ഞ പോലെ തന്നെ റെയിൻബോന്റെ മുകളിൽ കയറിയിരിക്കുകയാണ്. വി ഗോട്ട് എ റിംഗ്, എ കളർഫുൾ റിംഗ്. കം swing on it. Let's sing a song. Swing, swing, swing. Sing, sing, sing. We got a ring. It is a pretty thing. അപ്പൊ എന്ത് ചെയ്തു അവർ ആഗ്രഹിച്ച പോലെ തന്നെ, അവർ പറഞ്ഞ പോലെ തന്നെ റെയിൻബോന്റെ മുകളിൽ കയറാൻ അവർക്ക് പറ്റിയില്ലേ? വി ഗോട്ട്, അവർ കണ്ടോ മുകളിൽ കയറി. വി ഗോട്ട് എ റിംഗ്, ഞങ്ങൾക്ക് ഒരു റിംഗ് കിട്ടി. എങ്ങനത്തെ റിംഗ് ആയിരുന്നു? കളർഫുൾ റിംഗ്. പല കളറുകൾ ചേർന്ന ഒരു കളർഫുൾ ആയിട്ടുള്ള റിംഗ് ആണ്. കം സ്വിങ് ഓൺ ഇറ്റ്. വരൂ, നമുക്ക് സ്വിങ് ചെയ്യാൻ പറഞ്ഞാൽ എന്താ? ആടുക, അല്ലെങ്കിൽ ഊഞ്ഞാലാടുന്നതിന് നമ്മൾ എന്ത് പറയും? ആടുന്നതാണ് സ്വിങ് എന്ന് പറയുന്നത് കേട്ടോ. സ്വിങ് ഓൺ ഇറ്റ്. ലെറ്റ്സ് സിങ് എ സോങ്. എന്നിട്ട് നമുക്ക് പാട്ട് പാടാം. എന്നിട്ട് ഒരു പാട്ട് പാടുകയാണ് കേട്ടോ. ഇത് പാട്ടാണ്. അവർ പാടിയ ഒരു 4 ലൈൻ ആയിട്ടുള്ള ഒരു പാട്ടാണ്. എന്താ പാടിയത് അവര്? സ്വിങ്, സ്വിങ്, സ്വിങ്. ആടാൻ പറയാണ്. സ്വിങ്, സ്വിങ്, സ്വിങ്. സിങ്, സിങ്, സിങ്. പാടുക എന്നുള്ളതിനാണ് സിങ് പറയാ. വി ഗോട്ട് എ റിംഗ്. ഇറ്റ് ഈസ് എ പ്രിറ്റി തിങ്. അല്ലെ, അവളെ എൻജോയ് ചെയ്ത് പാട്ടൊക്കെ പാടിയിട്ട് അതിൽ കളിക്കുകയാണ് റെയിൻബോയില്. ഡു യു സിങ് വെൻ യു സ്വിങ്? അപ്പൊ നിങ്ങൾ എപ്പോഴെങ്കിലും ഇതുപോലെ സ്വിങ് ചെയ്യുന്ന സമയത്ത്, ആടുന്ന സമയത്ത്, നമ്മൾ ഊഞ്ഞാലാടുന്നതും സ്വിങ് ചെയ്യാന്ന് തന്നെയാണ് പറയുക. ആ സമയത്ത് എപ്പോഴെങ്കിലും പാടിയിട്ടുണ്ടോ എന്നാണ്, എന്തെങ്കിലും ഇതുപോലെ പാട്ട് എന്തെങ്കിലും പാടിയിട്ടുണ്ടോ എന്നാണ് ചോദ്യം. നോക്കൂ, നെക്സ്റ്റ് പേജ് നോക്കൂ, എന്ത് സംഭവിച്ചു? അവരിങ്ങനെ പാട്ടൊക്കെ പാടി ആടി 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 ആ റിങ് പൊട്ടിപ്പോയി. ആ പൊട്ടിയ ശബ്ദമാണ് ഇവിടെ സ്നാപ്പ്. കണ്ടോ, പൊട്ടുന്ന ശബ്ദമാണ് കേട്ടോ അത്. The ring broke. The ring
ബ്രോക്ക് വെച്ച പൊട്ടുക. സം പീസസ് ഫെൽ ഡൗൺ, അതിലെ ആ പൊട്ടിയ ഭാഗങ്ങൾ, കുറച്ച് പൊട്ടിയ ഭാഗങ്ങൾ താഴെ വീണു. സം പീസസ് ഫെൽ ഡൗൺ, താഴെ വീണു. വാട്ട് ഹാപ്പൻ ടു ദ പീസസ്, എന്താണ് ആ പീസസിന് സംഭവിച്ചിട്ടുണ്ടാവുക? അപ്പൊ ആക്ടിവിറ്റി 20 കംപ്ലീറ്റ് ചെയ്യുക. ഇവിടെ നോക്കൂ, എന്ത് സംഭവിച്ചു? അടുത്തതായിട്ട് ആ പീസസ് താഴെ വീണുപോയി അല്ലേ? ഇതിന്റെ റെയിൻബോന്റെ ഹാഫ് പീസസ് താഴെ വീണുപോയി. ബാക്കി ഹാഫ് ആണ് ഈ കാണുന്നത് അല്ലേ? ദ ഫോളൻ പീസസ് ടേൺഡ് ഇൻടു ഫ്ലവേഴ്സ്. അപ്പൊ ആ പൊട്ടിയ ഭാഗങ്ങൾ, ആ ഫോളൻ പീസസ്, ആ താഴെ വീണ പീസസ് എന്തായി മാറി? ഫ്ലവേഴ്സ് ആയി മാറി. ഫ്ലവേഴ്സ് എന്ന് വെച്ചാൽ എന്താ? പൂക്കൾ അല്ലെ? പൂക്കളായിട്ട് മാറി. ദ ഫ്ലവേഴ്സ് ഫില്ല്ഡ് ദ വാലി. അങ്ങനെ ആ ഹില്ലിന്റെ ഭാഗത്തെല്ലാം, ഹില്ലിന്റെ വാലി എന്ന് വെച്ചാൽ താഴ്വര എന്നാണ് മലയാളത്തിൽ പറയാ. ആ ഹില്ലിന്റെ താഴെയെല്ലാം ആ പൊട്ടി വീണ പീസസ് വീണ ഭാഗത്തെല്ലാം തന്നെ പുതിയ പുതിയ പൂക്കൾ ഉണ്ടായി. കളർഫുൾ ആയിട്ടുള്ള പൂക്കൾ വിരിഞ്ഞു. ദ വാലി ബിക്കേം കളർഫുൾ. അങ്ങനെ ആ വാലി മൊത്തം എന്തായി? കളർഫുൾ ആയി മാറി. ഗോ ടു ബീഹൈവ് ആക്ടിവിറ്റി 21. അപ്പൊ ഇത്രയുമാണ് നമ്മുടെ കഥ. അങ്ങനെ നമ്മുടെ ഇമയും അതുപോലെ ഋതുവും ആമിയും നീലുവും റെയിൻബോ കണ്ടു. റെയിൻബോയിൽ എന്ത് ചെയ്തു? അവര് സ്വിങ് ചെയ്തു. അങ്ങനെ റെയിൻബോ പൊട്ടി താഴെ വീണു അല്ലെ? താഴെ വീണ അതെന്തായി മാറി? ആ പീസസ്, പൊട്ടിയ പീസസ് ഫ്ലവേഴ്സ് ആയി മാറി. ആ വാലി മൊത്തം കളർഫുൾ ആയിട്ടുള്ള പൂക്കളായി നിറഞ്ഞു അല്ലെ? ഇതാണ് കഥയുടെ അവസാനം. കഥ ഇഷ്ടമായോ നിങ്ങൾക്ക്? കഥ ഇഷ്ടമായെങ്കിൽ നമുക്ക് നോക്കൂ, നെക്സ്റ്റ് ലാസ്റ്റ് പേജിലത്തെ ഒരു ആക്ടിവിറ്റി ചെയ്യാം. നെയിം ദ പിക്ചേഴ്സ്. ഇവിടെ ഈ കാണുന്ന 6 പിക്ചേഴ്സ് നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലുള്ള ചിത്രങ്ങൾ തന്നെയാണ്. അപ്പൊ അതിന്റെ പേരാണ് എഴുതേണ്ടത്. ആദ്യത്തെ ചിത്രം നോക്കൂ, ഇതെന്താ സംഭവം? ഇതെന്താ സാധനം? എന്താ? അതെ, കൈറ്റ്. അടുത്തത് എന്താ? സൺ. നെക്സ്റ്റ് ബൈസൈക്കിൾ, റെയിൻബോ, ഫ്ലവേഴ്സ്. ലാസ്റ്റ് വൺ എന്താ? ട്രീ. ട്രീ എന്ന് വെച്ചാൽ എന്താ? മരം. അപ്പൊ നമ്മുടെ ടീം റെയിൻ എന്നുള്ള സ്റ്റോറി കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. എല്ലാവർക്കും കഥ ഇഷ്ടമായില്ലേ? നമ്മുടെ ഋതുവിനെയും ആമിയും ഇമയും നീലും അവരുടെ ടീമിന്റെ പേരെന്താ? റെയിൻ അല്ലേ? റെയിൻ. എല്ലാവരും നിങ്ങൾക്ക് ഇഷ്ടമായല്ലോ? നമ്മുടെ കഥ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അതേപോലെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക്